അവളെ വിട്. ഇത്രയും നാള് നമ്മൾ നമ്മുടെ സൗകര്യത്തിൽ നടന്നു. ആ സമയത്ത് നമ്മൾ അവളെ കുറിച്ചും അവളുടെ പ്രായത്തെ കുറിച്ചും ഓർത്തിട്ടില്ല. നമ്മളെ തെറ്റ് ചെയ്തത്. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേട്ടാ, ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇല്ല, നിങ്ങളെ സുഖമായി ജീവിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നു. നീ നിന്റെ വഴിക്ക് നടന്നു, അവൾ അവളുടെ വഴിക്ക് നടന്നു. ഇപ്പോഴെന്തായി? അവളുടെ ഭാവിയല്ലേ നീ നശിപ്പിച്ച് കളഞ്ഞത്. ഇനി അവൾ എനിക്ക് മോളും അല്ല, ഞാൻ അവൾക്ക് അച്ഛനുമല്ല. ഇനി എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ, ഞാൻ നിന്നെ കൊന്നുകളയും. ചേച്ചി, റോസ് മോളിലുണ്ടോ? റോസേ, റോസേ, ഞാനാ ഷേർലി. എന്താ ഇങ്ങോട്ടൊക്കെ? നിന്നെ കാണാൻ വേണ്ടിയാ. നിനക്ക് ടി സി എന്നു പറഞ്ഞ ശരിയാണോ? കരയില്ലേ? അടുത്ത വർഷം നിന്നെ ചേർക്കാൻ പറയുന്നുണ്ട്. എനിക്ക് അതല്ല വിഷമം. അച്ഛൻ എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയോ? ഞാൻ മകളല്ലെന്ന് വരെ പറഞ്ഞു. അടുത്തു പോയാ കൊന്നുകളയത്രേ. ആരും എന്നെ കൊല്ലണ്ട. ഞാനേ ചത്തു കളഞ്ഞാലോന്നാ ഇപ്പൊ തോന്നുന്നത്. ഏയ്, അങ്ങനെയൊന്നും ചിന്തിക്കില്ലേ. അച്ഛനും അമ്മയൊക്കെ ഒരു ദേഷ്യത്തിൽ പറയുന്നല്ലേ ഇതൊക്കെ. എന്തായാലും നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ പാർട്ടി ഞാനും വന്നല്ലോ. എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. നീയും അലക്കും തമ്മിൽ നടന്ന കൂത്തല്ലേ ആരും അറിയില്ലെന്ന് വിചാരിച്ചോ? എവിടെയൊക്കെയോ നിരങ്ങിട്ട് ആ പടിയല്ലേ എന്നെ മേൽ കൊണ്ടിടുവാ. നീ അങ്ങനെ ഉത്തമ ചമയെന്ന് ഞാൻ സമ്മതിക്കില്ല. നിന്റെ ദോഷത്തെ എനിക്കറിയില്ലേ. നിന്റെ ക്ലബും അവിടെ നടക്കുന്ന വൃത്തികളും എല്ലാം എനിക്കറിയാം. നാളെ രാവിലെ എച്ചവനോട് എല്ലാം പറഞ്ഞ് നിനക്ക് ടി സി വാങ്ങി തന്നില്ലെങ്കിൽ എന്റെ പേര് മാറ്റിയിട്ടോ. നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പോടി, നിന്നെ കാണിച്ചു തരാം. പോടി. പേടിക്കല്ലേ, ഞാനുണ്ടല്ലോ. അവളുടെ അഡ്രസ് എവിടെയാ? ഞാൻ എന്റെ പവർ കാണിച്ചു കൊടുക്കാം.
റോഷൻ കഥവ് പൂട്ടിയിട്ടത് കഥവ് തുറക്ക് കഥവ് തുറക്ക് കഥവ് തുറക്ക് ആരെങ്കിലും ഒന്ന് വന്ന് കഥവ് തുറക്ക് അമ്മേ എനിക്ക് വിശക്കുന്നു രാത്രിയിൽ ആരാ മോളെ വന്നത് എന്താ സംഭവിച്ചത് എനിക്കൊന്നും ശരിക്കും ഓർമ്മയില്ലമ്മേ റോഷനാണെന്ന് തോന്നുന്നു ആരാ റോഷൻ ഷേർലിയുടെ ബോയ്ഫ്രണ്ട് അവൻ എന്തിനാ ഇവിടെ വന്നത് അമ്മേ ഞാനൊരു ദിവസം അവന്റെ പാർട്ടിക്ക് പോയപ്പോഴാ എല്ലാം നടന്നത് ഇന്നലെ അവൻ വന്ന് എന്നെ ഇഞ്ചക്ഷൻ ഇട്ടാ പോയത് അവൻ എവിടെയാ ഉള്ളത് എനിക്കറിയില്ല ഷേർലിക്ക് അറിയാം ശരി മോള് പോയി കുളിച്ചിട്ട് വാ